എല്ലാവർക്കും ജറാനസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കാം. നെല്ലിക്ക ചമ്മന്തി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും കഞ്ഞിയുടെ കൂടെ കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഒരുപാട് ജോലിയൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണിത്, നെല്ലിക്ക ചമ്മന്തി. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാനിവിടെ 3 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി, 2 പച്ചമുളക്, പിന്നെ ഒരു 1/2 കപ്പ് തേങ്ങ, കറിവേപ്പില, ഉപ്പ്, ഇത്രയൊക്കെ വേണം. പിന്നെ പച്ചമുളകിൻ്റെ അളവ് നമ്മൾക്ക് എങ്ങനെയാണ്, പച്ചമുളകിൻ്റെ എരിയെ ബേസ് ചെയ്തിരിക്കും. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കുക. പച്ചമുളക് എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇത് ആദ്യം നെല്ലിക്ക ചെറുതായിട്ടൊന്ന് മുറിച്ച് മിക്സിക്കകത്ത് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഈ നെല്ലിക്ക ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് തേങ്ങയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പില ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇഷ്ടമുണ്ടെങ്കിൽ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് സെലക്ട് ചെയ്യുന്ന തേങ്ങ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ആയിരിക്കണം. ഒരുപാട് മൂത്തുപോയ തേങ്ങ, അതായത് തീയലിനൊക്കെ സെലക്ട് ചെയ്തെടുക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, കുറച്ച് ഉണങ്ങിയ തേങ്ങ, അങ്ങനത്തെ തേങ്ങ ചമ്മന്തിക്ക് ടേസ്റ്റ് കൊടുക്കില്ല. അപ്പോൾ അവിയലിനൊക്കെ എടുക്കുന്ന പോലത്തെ നല്ല തേങ്ങ വേണം സെലക്ട് ചെയ്യാൻ. അതായിരിക്കും ചമ്മന്തിക്ക് നല്ല ടേസ്റ്റി ആക്കി മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറുണ്ണാനും കഞ്ഞി കുടിക്കാനും ഒക്കെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാൻ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ചമ്മന്തി മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് തരിക. അപ്പോൾ ജറാനാസ് കിച്ചൺ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും താങ്ക് യു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ താങ്ക് യു. See you again in the next video. Bye bye.